हरि ओम एट्टामत मंत्रम तम यज्ञम बर्हिषि प्रोक्षन्न तम यज्ञम बर्हिषि प्रोक्षन्न पुरुषं जातमग्रतः पुरुषं जातमग्रतः तेन देवा अयजन्त तेन देवा अयजन्त साध्यार्षयश्च ये साध्यार्षयश्च ये तं यज्ञं बर्हिषि प्रौक्षन् पुरुषं जातम् अग्रतः तं यज्ञं बर्हिषि प्रौक्षन् पुरुषं जातम् अग्रतः तेन देवाः अयजन्त साध्याः ऋषयः च ये साध्याः ऋषयः च ये വീണ്ടും അത് തന്നെയാണ് പറയുന്നത് യജ്ഞ പശുവിനെ സ്തൂപത്തിൽ കുറ്റിയിൽ കെട്ടിയിട്ടു എന്നിട്ട് എന്താ ചെയ്യുന്നത് ബർഹിഷി പ്രൗക്ഷൻ തം യജ്ഞം ആ യജ്ഞ പുരുഷനെ പശു പുരുഷ ആ പശുവിനെ എന്ത് ചെയ്തു ബർഹിഷി കുശപ്പുല്ലുകൊണ്ട് പ്രൗക്ഷൻ പ്രോക്ഷണം ചെയ്തു ശുദ്ധീകരിക്കുമല്ലോ കുശപ്പുല്ല് ഉപയോഗിച്ച് തീർത്ത ജലത്തിൽ തൊട്ടുകൊണ്ട് അതിനെ ഇങ്ങനെ പ്രോക്ഷണം ചെയ്യും നമ്മളൊക്കെ തീർത്ത ജലം കൊണ്ട് ഇങ്ങനെ പ്രോക്ഷണം ചെയ്യുമല്ലോ അതുപോലെ പ്രോക്ഷണം ചെയ്തു ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് ആരെയാണ് പുരുഷം ജാതം അഗ്രതഹ ഉണ്ടായ പുരുഷനെ ഏത് പുരുഷനാണ് ഇവിടെ വിരാട് പുരുഷൻ വിരാട് പുരുഷൻ എപ്പോഴാണ് ഉണ്ടായത് അഗ്രതഹ ഏറ്റവും ആദ്യം വിരാട് ബ്രഹ്മാണ്ഡം ബ്രഹ്മാണ്ടത്തിൻ്റെ ബീജസ്ഥിതിയോട് താതാത്മ്യം പ്രാപിച്ച ആ പുരുഷൻ ആദ്യം ഉണ്ടായ ആ പുരുഷനെയാണ് അവർ കുശപ്പൊല്ല് ഉപയോഗിച്ച് പ്രോക്ഷണം ചെയ്തത് തേന ദേവാഹ അയജന്ത അയജന്ത യാഗം ചെയ്തു യജ്ഞം ചെയ്തു ഇതുകൊണ്ട് ആ പുരുഷനാകുന്ന വിരാട് പുരുഷനാകുന്ന പശു ഉപയോഗിച്ചുകൊണ്ട് തന്നെ ദേവന്മാര് യാഗം ചെയ്തു ഇനി അതിൽ നിന്നും ആരാ ഉണ്ടായത് നമ്മൾ നേരത്തെ പറഞ്ഞു സത്വഗുണ പ്രധാനമായിട്ടുള്ള ജീവന്മാരും ഉണ്ടായി പല പല ഗുണങ്ങൾ നിറഞ്ഞിട്ടുള്ള അതായത് രജോ ഗുണം തമോ ഗുണ പ്രധാനമായിട്ടുള്ള ജീവന്മാരും ഉണ്ടായി അപ്പൊ സാത്വിക ഗുണമുള്ള ആ ജീവന്മാരിൽ കൂടുതൽ ആരൊക്കെയാണ് എന്നും കൂടി പറയാണ് ഇവിടെ സാധ്യാഹ ഋഷയഹ ച യേ സാധ്യ ദേവന്മാരും ഋഷികളും ഋഷികൾ സപ്ത ഋഷികൾ പോലെ സാധ്യ ദേവന്മാർ എന്ന് പറയുമ്പോൾ സൃഷ്ടിക്രമം നടത്താൻ സഹായിക്കുന്ന ഈ പ്രജാപതികളെ പോലെയുള്ള ദേവന്മാര് അവരൊക്കെയാണ് ഉണ്ടായത് എന്ന് പറയാണ് അവരും അവരാണ് ഈ യാഗം ചെയ്തത് ഇതിപ്പോൾ നമ്മുടെ ആധ്യാത്മികമായി നോക്കുകയാണെങ്കിൽ നമ്മുടെ വ്യക്തിപരമായി നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ സാധ്യ ദേവന്മാരെന്ന് പറയുമ്പോൾ പ്രാണനാണ് നമ്മുടെ ഉള്ളിൽ എന്ത് കർമ്മവും സൃഷ്ടി ക്രമം നടത്തണമെങ്കിൽ പ്രാണൻ ആവശ്യമാണല്ലോ എനർജി ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പോൾ കാണണമെങ്കിൽ പ്രാണൻ വേണം കേൾക്കണമെങ്കിൽ പ്രാണൻ വേണം നടക്കണമെങ്കിൽ പ്രാണൻ വേണം മനസ്സുകൊണ്ട് എന്തെങ്കിലും ചിന്തിക്കണമെങ്കിൽ പ്രാണൻ വേണം പ്രാണവായുവിൻ്റെ ശക്തി എനർജി ഡിപ്പാർട്ട്മെൻറ്റ് എപ്പോഴും ആവശ്യമാണല്ലോ ഈ മനസ്സുകൊണ്ട് ചിന്തിക്കാനും പ്രാണൻ്റെ ആവശ്യമുണ്ട് ഒരു ചിന്തയിൽ നിന്ന് വേറൊരു ചിന്ത അങ്ങനെ ചിന്ത പോകണമെങ്കിൽ അതിനും പ്രാണൻ ആവശ്യമാണ് പക്ഷെ അതിനാണ് കൂടുതൽ പ്രാണൻ പോകുന്നത് കൂടുതൽ ഊർജം പോകുന്നത് അതുകൊണ്ട് തന്നെ ഈ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ പെട്ടെന്ന് തളർന്നു പോകുന്നത് അവർ ശാരീരികമായിട്ടുള്ള ഒന്നും ചെയ്യില്ല പക്ഷേ മനസ്സ് ഉപയോഗിച്ചുകൊണ്ട് ചിന്തിച്ചുകൊണ്ടിരിക്കും കൂടുതൽ ചിന്തിക്കും തോറും ഊർജം പോവാണ് ശാരീരികമായിട്ട് ചെയ്യുന്നതിനെക്കാട്ടിലും കൂടുതൽ മാനസികമായി വിഷമിച്ചുകൊണ്ടിരുന്നാൽ മതി നമ്മൾ ഒരു കാര്യം ചെയ്യാതെ ഒരു ദിവസം മുഴുവൻ ഇരുന്ന് വിഷമിച്ചുകൊണ്ടിരുന്നാൽ മതി പെട്ടെന്ന് നമുക്ക് വെയിറ്റ് കുറയും അപ്പോൾ വെയിറ്റ് കുറയാനുള്ള മാർഗം എന്ത് സിമ്പിളാണല്ലേ അതുകൊണ്ട് തന്നെ പലരും ഈ എപ്പോഴാണ് നമുക്ക് കൂടുതൽ സങ്കടം വരിക ഇപ്പം നമ്മുടെ ഉറ്റ സുഹൃത്തുക്കൾ ബന്ധുക്കൾ നമ്മളെ വിട്ടു പോകുമ്പോൾ നമുക്ക് വല്ലാത്ത ദുഃഖം ഉണ്ടാവും അതും അപ്രതീക്ഷിതമായിട്ട് പെട്ടെന്ന് വിട്ടു പോകുമ്പോഴുള്ള ദുഃഖം അപ്പോൾ എത്ര പേരാണ് ആ ദുഃഖം കൊണ്ട്
വെയിറ്റ് കുറഞ്ഞിട്ടുള്ളവരല്ലേ. കാരണം എന്താണ്, ചിന്ത മനസ്സിലൂടെ ആ ചിന്ത ഭാരം നിറയാണ്, അപ്പോൾ ഊർജവും പോവാണ്. പറയാൻ വന്നത് ചിന്തിക്കാനും നമുക്ക് ഊർജം ആവശ്യമാണ്. പ്രാണൻ, പ്രാണനും ഒരു ദേവനാണല്ലോ, എന്തിൻ്റെ പിന്നിലും പ്രാണൻ ആവശ്യമാണ്. പിന്നെയോ ഇവിടെ ഋഷികൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ സൃഷ്ടിയെ, നമ്മുടെ ഉള്ളിലും സൃഷ്ടിയുണ്ടല്ലോ. ഞാൻ പറഞ്ഞുവല്ലോ നേരത്തെ പറഞ്ഞതുപോലെ, നമ്മൾ ഉറങ്ങുന്നു, ഉറങ്ങി എണീറ്റ് നമ്മുടെ ജാഗ്രത അവസ്ഥയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനും അതൊക്കെ സൃഷ്ടി തന്നെയാണല്ലോ. നമ്മൾ തലേ ദിവസം എന്തൊക്കെയാണ് പ്ലാൻ ചെയ്തത് അതൊക്കെ പ്രാവർത്തികമാക്കണമെങ്കിൽ അതൊക്കെ നമ്മുടെ സൃഷ്ടി തന്നെയാണ്. ആ സൃഷ്ടി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഈ പ്രാണൻ വേണം. പ്രാണൻ വേണമെങ്കിൽ കുറച്ചെങ്കിലും അന്നപൂർണാദേവിയും കടാക്ഷിക്കണം അല്ലേ. അപ്പോൾ പ്രാണൻ വേണം. പിന്നീട് ഋഷയഹ, ഇവിടെ ഋഷികൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങൾ, ഇന്ദ്രിയങ്ങളുടെ സഹായം ആവശ്യമാണല്ലോ. ജ്ഞാനേന്ദ്രിയങ്ങളുമുണ്ട്, കർമ്മേന്ദ്രിയങ്ങളുമുണ്ട്. ഇവരൊക്കെ കൂടി ചേർന്നിട്ടാണ് നമ്മുടെ വ്യക്തിപരമായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ സൃഷ്ടി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ സമർപ്പണം എല്ലാം ഭഗവാനാണ് എന്നുള്ള ഒരു ദിവ്യമായ ദൃഷ്ടിയാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഏതാകുന്ന ഹവിസിലാണ് സമർപ്പിച്ചിരിക്കുന്നത്? ഭഗവാനാകുന്ന ഹവിസ്. പശു ഏതാണ്? ഭഗവാനാകുന്ന, പുരുഷനാകുന്ന പശുവാണ്. ഈ ദേവന്മാരെല്ലാം പുരുഷൻ്റെ പ്രകട ഭാവങ്ങൾ തന്നെയാണ്. ഏതൊക്കെ യോനികൾ ഉദ്ഭവിക്കുന്നുണ്ടോ മാനസികമായിട്ട്, എല്ലാം ആ പുരുഷൻ്റെ തന്നെ പ്രകട ഭാവങ്ങൾ. അതുകൊണ്ടാണല്ലോ നമ്മുടെ ഭഗവത്ഗീതയിലെ കൃഷ്ണ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്, നമ്മളൊക്കെ ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് ചൊല്ലുന്ന മന്ത്രം, ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിഹി ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവതേന ഗന്ധവ്യം ബ്രഹ്മകർമ്മ സമാധിന. അതായത് ചെയ്യുന്നതെല്ലാം എല്ലാം ഭഗവാൻ തന്നെയാണ്. യാഗത്തിൽ സമർപ്പിക്കുന്ന അഗ്നി ഭഗവാൻ, ഹവിസ് ഭഗവാൻ, സമർപ്പിക്കുന്ന ആള് ഭഗവാൻ, ചെയ്യുന്ന കർമ്മം ഭഗവാൻ. അതുകൊണ്ട് എത്തിച്ചേരുന്നതും ആരാണ്? ഭഗവാനിൽ തന്നെ നമ്മൾ എത്തിച്ചേരും. എങ്ങനെ? ഐക്യദൃഷ്ടി, അതായത് എല്ലായിടത്തിലും ഭഗവാനുണ്ട് എന്ന ആ ദൃഷ്ടിയിലൂടെ. ഇപ്പോൾ ഒരു കള്ളൻ വീട്ടിൽ കയറി, കള്ളൻ വീട്ടിൽ കയറിയപ്പം അവിടെ ഒരുപാട് സ്വർണം കൊണ്ടുണ്ടാക്കി വെച്ചിരിക്കുന്ന വിഗ്രഹങ്ങളൊക്കെ കണ്ടു. അപ്പോൾ കണ്ണു തള്ളിപ്പോയി. നവരാത്രി സമയമാണ്. അപ്പം അവിടെ കൊലു നല്ല രസമായിട്ട് വെക്കും. എന്താണ് കൊലു? ബൊമ്മക്കൊലു. ഈ ബൊമ്മക്കൊലു വെക്കുന്ന സ്ഥലത്ത് വിശാലമായിട്ട് വെക്കുന്ന അവരുണ്ട്. ഒരു വലിയ ഹാളിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കും. എല്ലാം സ്വർണം കൊണ്ടെന്ന് വിചാരിക്കാം. സ്വർണം കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന കൃഷ്ണൻ, രാമൻ, അയ്യപ്പൻ, ദേവി, കാളി, പിന്നെയോ ഇത് മാത്രമല്ല, ദേവീദേവന്മാരുടെ മാത്രമല്ല വീടുകൾ സ്വർണം കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന വീട്, അതും പണിയാൻ, അതും പൂജിക്കാൻ വെക്കുന്നു. അതുപോലെ മൃഗങ്ങൾ, പൂച്ച, പട്ടി, നായ, പിന്നെ ഇങ്ങനെ തല തല ആട്ടുന്ന ഒരു ബൊമ്മയുണ്ടല്ലോ, എന്താണ്? ചെട്ടിയാർ ബൊമ്മ. എനിക്ക് വരില്ല, തല ആട്ടാൻ വരില്ല. ഈ നമ്മുടെ ഈ ഭരതനാട്യം, ഈ ഡാൻസ് ഒക്കെ പഠിക്കുന്നവർക്കറിയാം. ഇത് മാത്രമാണ് ഞങ്ങളോ ഇങ്ങനെ പറ്റില്ല. അങ്ങനെ ആട്ടുന്ന ചെട്ടിയാർ ബൊമ്മകൾ നല്ല രസമാണ്. നല്ല വയറും ഉണ്ടാവും, ചെട്ടിയാർ പത്നിയും ഉണ്ടാവും, ചെട്ടിയാരും ഉണ്ടാവും. അപ്പം അതുപോലെ എന്തൊക്കെ നമ്മൾ കാണുന്നു പ്രപഞ്ചത്തിൽ, അത് മുഴുവനും കുട്ടി കുട്ടി ബൊമ്മകളുടെ രൂപത്തിലാക്കി വെച്ചിട്ടുണ്ടാവും. പക്ഷെ അവരെയൊക്കെ പൂജിക്കുകയും ചെയ്യുമല്ലോ അല്ലേ. അതിൽ ആയുധങ്ങൾ ഉണ്ടാവും, ബ്രഷ് ഉണ്ടാവും, പേന ഉണ്ടാവും, കുഞ്ഞു ഓട്ടോ ഉണ്ടാവും, വാഹനങ്ങൾ ഉണ്ടാവും. സമസ്ത സൃഷ്ടിയിൽ എന്ത് കാണുമോ അതിൻ്റെയൊക്കെ ചോട്ടു രൂപമായിട്ട് നമുക്ക് കാണും. പക്ഷെ ഈ കള്ളൻ വന്ന് കണ്ടപ്പോൾ കള്ളൻ എന്താ കാണുന്നത്? ഇത് കൃഷ്ണനാണ്, ഇത് രാമനാണ്, അതൊന്നും അല്ലല്ലോ കാണുന്നത്. അയ്യോ ഇത് സ്വർണം. ഗണേശനെ കണ്ടപ്പോ സന്തോഷം തോന്നി, കാരണം വലിയ ശരീരം, വലിയ വയറ്, പക്ഷെ എല്ലാം സ്വർണ്ണാണല്ലോ. അയ്യോ ഇത് നല്ല രസമുണ്ടല്ലോ. അപ്പൊ ഓരോന്നും കാണുമ്പോള് ഈ കള്ളൻ കാണുന്നത് എന്താണ്? എല്ലാം സ്വർണം. ആഹാ, കനകൈക ദൃഷ്ടി, കനക ഏക ദൃഷ്ടി. അതായത് ദൃഷ്ടിയിൽ എന്താണ്? സ്വർണം മാത്രം. അതുകൊണ്ട് എന്ത് കിട്ടി? കനകം കിട്ടി അല്ലേ. അത് അടിച്ചു മാറ്റിക്കൊണ്ടുപോയി. പക്ഷെ അത് നമുക്ക് കഥയല്ല, നമുക്ക് എങ്ങനെ വേണമെങ്കിലും പറയാലോ. പക്ഷെ ഇതേ സ്ഥാനത്ത് ഓരോരുത്തർ വേറെ വേറെ ആൾക്കാർ വരികയാണെങ്കിൽ അവർ ഓരോരുത്തരുടെ ദൃഷ്ടി വ്യത്യസ്തമാണല്ലോ. ചിലരൊരു കൃഷ്ണനെയൊക്കെ കാണുമ്പോൾ ആ ദാ കൃഷ്ണൻ നിൽക്കുന്നു, അത് സ്വർണമൊന്നുമല്ല, അത് കൃഷ്ണൻ. രാമൻ നിൽക്കുന്നു, ചിലർ പറയും ആ പൂച്ച, എൻ്റെ ഫേവറേറ്റാണ് പൂച്ച, എൻ്റെ പെറ്റാണ്, അത് കാണുമ്പോൾ ആ പൂച്ച. പക്ഷെ സ്വർണം മറന്നു പോകുന്നു, ഒരു മാഞ്ഞു പോകുന്നു അല്ലേ. അതേപോലെ ഇവിടെ പറയാണ് സമസ്തം എല്ലാം ഒരു യജ്ഞം, എന്ത് കർമ്മവും യജ്ഞമാകണമെങ്കിൽ അതിൽ എല്ലാത്തിലും എന്തൊക്കെ ആ യജ്ഞത്തിൽ ഇൻവോൾവ് ആയിട്ടുള്ള എന്തൊക്കെ ഉണ്ടോ അതെല്ലാം ഭഗവാനായിട്ട് കാണുകയാണെങ്കിൽ അതാണ് മനസ്സിനെ ഏറ്റവും ശുദ്ധീകരിക്കാൻ പറ്റിയ ഉപായം. പക്ഷെ അതും ബുദ്ധിമുട്ടാണല്ലോ അല്ലേ. കാണുമ്പോഴും നമ്മൾ വ്യവഹാരപരമായിട്ട് നമ്മൾ നോക്കണം.
മനസ്സിൽ ഇതെല്ലാം അതിൻ്റെ സ്വരൂപം നമ്മൾ അറിഞ്ഞിരിക്കണം. പക്ഷേ അത് വ്യവഹാരത്തിൽ അത് എന്താണോ നമ്മൾ വ്യവഹാരത്തിൽ ചെയ്യേണ്ടത് അത് ചെയ്തു തന്നെ വേണം. എങ്ങനെയാണ് അതിന് പറയുമല്ലോ രാമകൃഷ്ണദേവൻ്റെ ഒരു കഥ. എല്ലാം രാമകൃഷ്ണദേവൻ്റെ അല്ല, ഇത് ആരുടെ ഒരു കഥയാണ്, എല്ലാം ഭഗവാനാണ്. ഒരു ഗുരു ശിഷ്യന്മാർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നാല് ശിഷ്യന്മാരുണ്ട്, എല്ലാം ഭഗവാൻ തന്നെയാണ്. അപ്പോൾ സന്തോഷമായിട്ട് ഒരു ശിഷ്യൻ എണീറ്റ് പോവാണ്, എല്ലാം ഭഗവാനാണ് എന്ന് പറഞ്ഞിട്ട് എണീറ്റ് പോവാണ്. നോക്കുമ്പോൾ ഒരാൾ വന്നിട്ട് പറയാണ്, ദാ ആ റൂട്ടിൽ പോരുത്, ആ മാർഗത്തിൽ പോരുത്, അവിടെ ഒരു ആന മതമിളകിയിട്ട് ആന ദാ ഓടി വരുന്നു, പോരുത് കേട്ടോ, എല്ലാം ഭഗവാനാണ് എന്നിട്ട് ആനയുടെ മുന്നിൽ പോയിട്ട് ആ എല്ലാം ഭഗവാനാണ്. ആനയ്ക്കറിയോ ആന തുമ്പിക്ക് എടുത്തിട്ട് ഓരേറെ അല്ലേ. അപ്പം വ്യവഹാരത്തിന് എല്ലാം ഭഗവാനാണ് എന്ന് ഉള്ളിൽ അറിയണം. അപ്പൊ ഉള്ളിൽ ദ്വേഷം രാഗം ഉണ്ടാവില്ല. അപ്പൊ നമ്മുടെ മനസ്സിനെ നമ്മൾ സംരക്ഷിക്കുകയാണ്, അതാണ് ഇവിടെ പറയേണ്ടത്. അതായത് മനസ്സിനെയാണല്ലോ സമർപ്പിക്കേണ്ടത്, മനസ്സിനാണല്ലോ ശുദ്ധീകരിക്കേണ്ടത്. അപ്പൊ മനസ്സിനെ പ്രൊട്ടക്ട് ചെയ്യാൻ ഉള്ളിൽ വേണം. പക്ഷെ വ്യവഹാരത്തില് ആ ശരി, ആ ആനക്കാരനും ഭഗവാനാണല്ലോ, അപ്പൊ ഭഗവാൻ പറഞ്ഞു എന്നെ അവിടേക്ക് പോകരുത്, ശരി അതും ആന തന്നെയാണ്, ഭഗവാൻ തന്നെയാണ് അതും ആനയായിട്ട് വന്നിരിക്കുന്നത്, പക്ഷേ ആ ആനയിൽ നിന്നും എനിക്ക് സംരക്ഷണം വേണം, അതുകൊണ്ട് ഞാൻ അതിൽ നിന്നും ദൂരെ പോകുന്നു. ഇതിനും നല്ല രസകരമായ കഥകളൊക്കെ ഉണ്ട്, പക്ഷെ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷെ ഈ യജ്ഞത്തിലൂടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഭഗവത് പ്രാപ്തി. അതായത് ഭഗവാനിൽ യജ്ഞം ചെയ്യുന്നു, ഭഗവാനെ കൊണ്ട് ചെയ്യുന്നു, ഭഗവാന് വേണ്ടി ചെയ്യുന്നു, ഭഗവാനെ ഉപയോഗിച്ച് കൊണ്ട് ചെയ്യുന്നു, പിന്നെ അവസാനം അവശേഷിക്കുന്നത് എന്താണ്? ഭഗവാൻ പുരുഷൻ തന്നെയാണ്. അതാണ് ഇതിൻ്റെ ഉള്ളടക്കം. അടുത്ത മന്ത്രം അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഹരി ഓം.